പ്രിയപ്പെട്ട നികുതിദായകരെ, 2022 മാർച്ച് 28, 29 തീയതികളിൽ കൊട്ടാരം വാസികൾ പ്രഖ്യാപിച്ച പണിമുടക്കിനെതിരെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അല്പം സംസാരിക്കാനുണ്ട്. നാളിതുവരെ നടത്തിയ പണിമുടക്കിൽ സാധാരണക്കാരന് എന്ത് ലാഭമാണ് ഉണ്ടായിരിക്കുന്നത്? ഒരു 10 പൈസയെങ്കിലും പെട്രോളിനോ ഡീസലിനോ അല്ലെങ്കിൽ അരിക്കോ ഗോതമ്പിനോ പഞ്ചസാരക്കോ മറ്റോ ഏതെങ്കിലും തരത്തിലുള്ള 10 പൈസ കുറയ്ക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ആർക്കു വേണ്ടിയാണ് ഈ പൊറാട്ട നാടകം എല്ലാ വർഷവും അരങ്ങേറുന്നത്? ജനസംഖ്യയുടെ കേവലം 3% വരുന്ന ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും ചേർന്ന് നടത്തുന്ന ഈ ആഭാസ സമരം 97% ആളുകളെയും വീട്ടിലിരുത്തിക്കൊണ്ട് നടത്തുന്ന ഈ ആഭാസ സമരത്തിനെതിരെ ഇനിയും നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ നമുക്ക് പ്രതികരിക്കാനുള്ള ശേഷി തന്നെ നഷ്ടപ്പെട്ടു പോകും. പണിമുടക്ക് നടത്തുന്ന 2 ദിവസങ്ങളിൽ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം നഷ്ടപ്പെടുന്നില്ല.